ഫ്രണ്ട്സ്, ഞാൻ ഞങ്ങളോട് സംസാരിക്കുക ഒരു ക്യാമറ പോലത്തെ ബ്ലൂടൂത്ത് വയർലെസ് ഹെഡ്ഫോൺ ആണോ. അതിൻ്റെ റേറ്റ് ഒരു 650 രൂപ സംതിങ് ആണ്. ഇതിനിപ്പോൾ അൺബോക്സിങ് ചെയ്യാൻ നോക്കാം. അതിൻ്റെ കൂടെ ഒരു USB ഉണ്ടാവും. ഓക്കെ, USB ആണ്. ക്യാമറ പോലത്തെ ബ്ലൂടൂത്ത് സ്പീക്കറാണ്. ഇതാണ് പവർ ബട്ടൺ, FM പ്ലസ് മൈനസ് നെക്സ്റ്റ് ബട്ടൺ. നല്ല ബ്ലൂടൂത്ത് വയർലെസ് ഹെഡ്ഫോണാണ്. ക്യാമറ പോലത്താണോ. ഇത് USB ചാർജിങ് എല്ലാം ചെയ്യാൻ പറ്റും. ഓണാക്കിയിട്ട് Welcome to MC Music World. Bluetooth mode. ഓണാക്കേണ്ട ക്ലാസ്സിൽ the video is turning subscribe now and thank you for watching videos.